Hi guys, welcome back to my channel. So, I am trying this peel off mask. We have to use instant peel off mask. We have to use remove either the canakan and the use in other never in yarning in another actually use in the other garnic in the actual bakilar and chinadun in Kerala, yan ended the learning yaninka can't cheer that up. Engine under peel of mask apply jayanada. Golden peel of mask. Angan and a very parinada. Dinda Sherikim 24k gold on in Kerala. And the Yuru peel of mask ever naturals in the Uru peel of mask and number try in other. So if you love hearing from me, then please keep on watching. Face la makeup endayale njan first enna cleanse cheyan vendite idu wow skin science inde brightening vitamin c farming face wash aanu idil oru built in face brush um kuda undu to idu nalla oru face wash aanu njan kore videos galle use cheedittunde idu nannayittu njan face la apply cheyana ee oru brush ulladondu anne nannayittu deep aayittu cleanse cheyan okke help cheyum ee oru product il actually paraben sulfate silicones color karyangalo onnum thanne illa ennaanu parayunnathu ella skin type varkum use cheyan pattuna oru face wash aanu ṭo dermatologically tested aanu idu sherikkum annala oru oru bright aaya pole namukku thonnu ṭo adu use cheythu kaniyal angana ana enikku feel cheyidittullathu pakshe idil parayunnathu endana age spots um fine lines okke reduce cheyan okke help cheyunnana ṭo njan angana face nannayittu vellam ubayochittu wash cheythu ee oru peel off mask aanu nammal use cheynathu idu golden peel off mask aanu Everyuth naturals inde. So, I am just taking this product. It is a runny gel consistency. That is why we have a lot of glitters. We have a golden micro glitters. We have a lot of particles. This is what I apply to my face. I apply it in all parts. In the area, we have a lot of apply it in the area. So, we apply face in the first place. This packaging is not going to be used for this fragrance is very strong. It's an artificial tangerine smell. It's a headache. I'm going to apply it. It's a very good feeling. This is 15 minutes. Dry ആയിട്ടുണ്ട് ഇല്ലേന്ന് അപ്പം ഞാൻ വിചാരിച്ചു ഡ്രൈ ആയിന്ന് പക്ഷേ ചെറിയൊരു ഭാഗത്ത് ഡ്രൈ ആവാനുണ്ടായിരുന്നു അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തു ഓക്കേ അപ്പോൾ ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഇത് ഡ്രൈ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പീൽ ചെയ്യാന്ന് അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ സൈഡ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ഇങ്ങനെ പീൽ ആയിട്ട് കിട്ടും ഓക്കേ അത് പീൽ ആവുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് മനസ്സിലാവും ചെയ്യും സോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കഴുത്തിന്റെ ഭാഗത്തുള്ള സൈഡിന്ന് ഇങ്ങനെ എന്താ പറയാ പീൽ ചെയ്ത് എടുക്കാം ട്ടോ ഇത് എളുപ്പമായിട്ട് തന്നെ പീൽ ചെയ്തെടുക്കാം ട്ടോ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഭയങ്കര ഹാർഡൊന്നുമില്ല ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ മതി ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് കിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ട്ടോ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല പിന്നെ ഒരു ടൈറ്റനിങ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും കേട്ടോ ഭയങ്കര ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട് പക്ഷേ സെൻസിറ്റീവ് ആണ് നിങ്ങളുടെ സ്കിന്നെങ്കിൽ ചിലപ്പം ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പാച്ച് ടെസ്റ്റ് ചെയ്യുക കേട്ടോ ഏതൊരു പ്രൊഡക്റ്റ് ഏതൊരു പുതിയ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം എന്താ പറയുക ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഫേസിൽ കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പല പ്രൈസിലുണ്ട് കേട്ടോ ഞാൻ ചെറുതാണ് വാങ്ങിച്ചത് അപ്പോൾ അതിന് 50 rupees ആയിരുന്നു എന്താ പറയുക നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പീൽ ഓഫ് മാസ്ക് തന്നെയാണ് കേട്ടോ അത് അപ്പം ഞാൻ ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അപ്പം കുറച്ച് ഭാഗം അതിങ്ങനെ എന്താ പറയുക ഡ്രൈ ആവാത്ത ഏരിയ ആണ് അപ്പം ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് റിമൂവ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഉപയോഗിച്ചിട്ടും ജസ്റ്റ് ഒന്ന് കഴുകി കളയാം കേട്ടോ ഇത് നല്ല സ്കിൻ ഒന്ന് ക്ലിയർ ആവാനും ഡൽനെസ്സും ഓയിൽനെസ്സും ഒക്കെ ഒന്ന് പോയ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ
പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ടോണറാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് റോസ് വാട്ടർ ടോണറാണ്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടോണറാണ് കേട്ടോ. എന്നിട്ട് ഞാൻ മോയ്സ്ചറൈസ് ചെയ്യാണ്, കാരണം മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടും ഡള്ളായിട്ടും നിൽക്കും നമ്മുടെ ഫേസ്. അപ്പം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക, ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും മോയ്സ്ചറൈസ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസറാണിത്, നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, ഓയിലി സ്കിന്നുകാർക്ക് പ്രത്യേകിച്ചിട്ട്. അപ്പം അത് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ലോട്ടസിൻ്റെ SPF 50+ ഉള്ള ഒരു സൺസ്ക്രീനാണ്, നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. അത് മാറ്റ് ജെല്ലാണ് ഇതിലുള്ളത്. നിങ്ങളത് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും. നല്ലൊരു എന്താ പറയുക, ഒരു സൺസ്ക്രീനാണത്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, നന്നായിട്ട് ഫേസിൽ മൊത്തം കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് യൂസ് ചെയ്ത പീൽ ഓഫ് മാസ്ക് നിങ്ങൾ വീക്ക്ലി 2 പ്രാവശ്യത്തിന് കൂടുതൽ യൂസ് ചെയ്യേണ്ട കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി ശരിക്കും. പിന്നെ അതിൽ ആൽക്കഹോൾ, പാരബൻസ്, പിന്നെ വേറെ എന്തൊക്കെയോ കെമിക്കൽസൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും ഒക്കേഷൻ വരുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത്, ഒരു ടെമ്പററി ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ലിപ് ബാമാണ്, ഇത് ബ്ലൂ ഹെവൻ്റെ ലിപ് ബാമാണ്. നന്നായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഐ റിയലി ഹോപ്പ് യു ഗായ്സ് ലൈക്ക് ദിസ് വീഡിയോ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.